ഞാൻ ഡോക്ടർ വിനായക്. ഞാൻ പാലക്കാടുള്ള നെന്മാറയിലുള്ള അവൈറ്റിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ പൾമണോളജിസ്റ്റാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയാണ്. അതായത് അമിതവർണ്ണം കാരണമുണ്ടാകുന്ന കൂർക്കംവലിയും അതിനെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകളും. എന്താണ് ഈ കൂർക്കംവലി? കൂർക്കംവലി എങ്ങനെയാണ് നമ്മൾ കൂർക്കം വലിക്കുന്നത്? നമ്മളിൽ തന്നെ 90% ആൾക്കാരും കൂർക്കം വലിച്ചിട്ടുള്ളവരാണ്. പലർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. പല സന്ദർഭങ്ങളിലും ഇതൊരു കളിയാക്കലിൻ്റെ ഒരു അവസ്ഥ വരെ എത്തുന്ന സാധനമാണ് ഈ കൂർക്കംവലി എന്ന് പറയുന്നത്. സോ ഇതൊരു അസുഖമാണ് എന്നുള്ളത് വളരെ ചുരുക്കം പേർക്കേ ഇതിനെക്കുറിച്ച് അറിയാവുള്ളൂ. സോ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ യൂഷ്വലി നമ്മൾ ക്ലിനിക്കലി അതിനെ OSA എന്ന് പറയും. എന്താണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് മനസ്സിലാവണമെങ്കിൽ നമുക്ക് ആദ്യം അനാറ്റമി എന്താണെന്ന് അറിയണം. നോർമലി ഒരാൾ ശ്വാസം എടുക്കുമ്പോൾ വായു മൂക്കിൽ കൂടെ, മൂക്കിൻ്റെ പുറകിലൂടെ തൊണ്ടയിൽ നിന്നും താഴോട്ട് ശ്വാസനാളം വഴി ശ്വാസകോശത്തിൻ്റെ 2 സൈഡിലോട്ടും പോകും. അവിടെ നിന്നാണ് ഓക്സിജൻ ബാക്കി എല്ലാ അവയവങ്ങളിലോട്ടും പോകുന്നത്. ഈ മൂക്ക് തൊട്ട് മൂക്കിൻ്റെ പുറകു വഴി തൊണ്ട വരെയുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു തടസ്സം വരികയാണെങ്കിൽ അതുവഴി പോകുന്ന വായു നമുക്ക് ഈ തൊണ്ടയിലൊരു വൈബ്രേഷൻ ഉണ്ടാക്കും. ആ വൈബ്രേഷനാണ് നമുക്ക് പലർക്കും കൂർക്കം വലിയായിട്ട് കേൾക്കുന്നത്. അപ്പം ഇതാണ് അനാറ്റമി എന്ന് പറയുന്നത്. ഇത് എപ്പോഴാണ് ഈ കൂർക്കം വലി ഒരു അസുഖമായി മാറുന്നത്, അല്ലെങ്കിൽ കൂർക്കം വലിക്കുന്ന എല്ലാവർക്കും OSA ഉണ്ടോ എന്നുള്ളതാണ് അടുത്ത സംശയം. പലരും നമുക്ക് കൂർക്കം വലിയായിട്ട് വരുന്നവർക്കും OSA ഉണ്ടാകണം എന്നില്ല. കൂർക്കം വലിക്കുന്ന എല്ലാവർക്കും OSA ഉണ്ടാകണം എന്നില്ല. പലർക്കും OSA ഉണ്ട്, അത് തിരിച്ചറിയുന്നതുമില്ല. അപ്പോൾ ഇത് എന്തൊക്കെ സിംറ്റംസ് ആണ് ഈ OSA എന്ന് പറയുന്ന അസുഖത്തിനുള്ളത്? പ്രധാനമായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂർക്കംവലി തന്നെയാണ്. കൂർക്കംവലി വളരെ സ്ലോ ആയിട്ട് തുടങ്ങി പിന്നെ വളരെ സ്പീഡ് കൂടി നല്ല സൗണ്ടിൽ കൂടി വരും. ഇതാണ് യൂഷ്വലി പറയുന്നത്. യൂഷ്വലി ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നത് കൂടെ താമസിക്കുന്നവരാണ്. യൂഷ്വലി വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഹോസ്റ്റൽ റൂംമേറ്റ്സ് ആണ് ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് പറയുന്നത്. ഉറങ്ങുന്ന ഒരാൾക്ക് അതിനൊരു വലിയൊരു ബുദ്ധിമുട്ട് അവർ അറിയുന്നില്ല. പലരും ഹസ്ബൻഡും വൈഫും പറഞ്ഞ് അടുത്ത് കിടന്നുറങ്ങുമ്പോഴേക്കും നമുക്കിത് കൂർക്കംവലി താങ്ങാൻ പറ്റാത്ത സൗണ്ട് കാരണം അവരുടെ സ്ലീപ്പും കൂടെ ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ സിംറ്റം എന്ന് പറയുന്നത്. സോ രണ്ടാമത്തെ എന്ന് പറയുന്നത് എക്സസീവ് ഡേ ടൈം സ്ലീപ്നെസ് ആണ്. എക്സസീവ് ഡേ ടൈം സ്ലീപ്നെസ് എന്ന് പറയുന്നത് നമ്മൾ എത്ര ഉറങ്ങിയാലും രാവിലെ വീണ്ടും ഇരുന്ന് ഉറക്കം തൂങ്ങുക. ചിലർ ജോലിക്കിടയിൽ ഉറങ്ങിപ്പോവുക, ചിലർ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക, ചിലർ നമ്മൾ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക, ചിലർ ഡ്രൈവിങ്ങിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോവുക. അങ്ങനെ എക്സസീവ് ഡേ ടൈം സ്ലീപ്നെസ് ആണ് ഇതിൻ്റെ രണ്ടാമത്തെ ഒരു എന്ന് പറയുന്നത്. മൂന്നാമത്തത് എത്ര ഉറങ്ങിയാലും നമ്മളിപ്പോൾ രാത്രി വളരെ നേരത്തെ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ വൈകി എണീറ്റാലും എത്ര ഉറങ്ങിയാലും നമുക്ക് ഉറക്കം തികയുന്നില്ല. വീണ്ടും എപ്പോഴും ഒരു ക്ഷീണമാണ്, ഒരു അൺപ്ലസൻറ്റ് ഫീലിംഗ് ആണ് രാവിലെ. ഒട്ടും ഒരു റിഫ്രഷ്ഡ് അല്ലാത്ത സ്ലീപ്പാണ്. ചിലർ പറയും എത്ര ഉറങ്ങിയാലും അവന് തികയില്ല. അത് യൂഷ്വലി മദേഴ്സാണ് അത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കൂടെയുള്ളവരാണ് ശ്രദ്ധിക്കുക. ചിലർക്ക് ഏർലി മോർണിംഗ് ഇറിറ്റബിലിറ്റിയാണ്. ഏർലി മോർണിംഗ് ഇറിറ്റബിലിറ്റി എന്ന് പറയുന്നത് അവർക്ക് സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. സാധാരണയുള്ള സ്വഭാവത്തിനേക്കാളും രാവിലെ അവർ എന്ത് പറഞ്ഞാലും ബാക്കി ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനോട് ഒരു ഇറിറ്റേഷൻ തോന്നും. പെട്ടെന്ന് ആരെന്ത് പറഞ്ഞാലും നമുക്ക് ഇഷ്ടപ്പെടില്ല. മൂന്നാമത്തെന്ന് പറയുന്നത് ഏർലി മോർണിംഗ് ഹെഡേക്കാണ്. ഏർലി മോർണിംഗ് ഹെഡേക്ക് എന്ന് പറയുന്നത് രാവിലെ എണീക്കുമ്പോൾ നമുക്ക് തലയ്ക്കൊരു പെരുപ്പ് പറയും, ചിലർക്ക് തലയ്ക്കൊരു ഭാരമായിട്ട് തോന്നും, ചിലർക്ക് അത് തലവേദനയായിട്ട് വരും. ഇതൊക്കെയാണ് യൂഷ്വൽ സിംറ്റംസ് ഓഫ് OSA. റൈറ്റ്. ഇനി OSA ഉണ്ട്, ഇങ്ങനെ സിംറ്റംസ് ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ചികിത്സിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് ചെറിയൊരു കൂർക്കംവലി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സാധാരണ പൊതുജനങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു പ്രവണത. ഇതങ്ങനെ കൂർക്കം വലിച്ചുകൊണ്ട് ഇത് സാധാരണ ഒരു സഭയിൽ അതൊരു കളിയാക്കൽ മാത്രമായി മാറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പലർക്കും ഇതൊരു അസുഖമാണെന്നും ഇതിന് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ളൊരു അസുഖമാണെന്നും ഉള്ള തിരിച്ചറിവ് ആർക്കും അറിയാറില്ല. പല സുഹൃത്തുക്കൾക്കും ഇത് ഒരു പരിഹാസത്തിൻ്റെ ഒരു ഇതാണ് യൂഷ്വലി നമുക്ക് പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുക. റൈറ്റ്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഉറക്കത്തിനിടയ്ക്ക് കൂർക്കംവലി കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കൂർക്കംവലി കൂടി എന്നുള്ള സമയത്ത് ഒരു പരിധി കഴിയുമ്പോഴേക്കും കൂർക്കംവലി ശ്വാസം കംപ്ലീറ്റ് ആയിട്ട് നിലയ്ക്കും. കുറച്ച് കഴിയുമ്പോഴേക്കും കംപ്ലീറ്റ് ശ്വാസം സ്റ്റക്കാവും. ചിലർ 10-15 സെക്കൻഡ്, ചിലർക്ക് 20 സെക്കൻഡ് അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടും നമുക്ക് ഇങ്ങനെ കൂർക്കംവലി നിലച്ച രീതിയിലുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ OSA എന്ന് പറയുക. ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ കൂർക്കംവലി നമുക്ക് ഓക്സിജൻ്റെ അളവ് ഈ സമയത്ത് കൂർക്കംവലി കൂടി സ്റ്റക്കാവുന്ന സമയത്ത് ദേഹത്തുള്ള ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കും.
നമുക്ക് ആവശ്യമുള്ള ഓക്സിജൻ ഒരിടത്തുനിന്നും കിട്ടുന്നില്ല. പല അവയവങ്ങൾക്ക് പല ഓക്സിജൻ ഡിമാൻഡാണ്. ചില അവയവങ്ങൾക്ക് ഓക്സിജൻ കൂടുതൽ വേണം, ചിലർക്ക് കുറവ് വേണം. പക്ഷേ എല്ലാ അവയവങ്ങൾക്കും ആവശ്യമുള്ളത്ര ഓക്സിജൻ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ അവയവങ്ങൾക്കും അതിൻ്റേതായ ഡാമേജുകൾ ഉണ്ടാകുന്നുണ്ട്. റൈറ്റ്. യൂഷ്വലി ഈ OSA ഉള്ള പേഷ്യൻസിന് BP-യും ഹാർട്ടിൻ്റെ ഇടിപ്പിൻ്റെ വേഗത OSAയുടെ സിവിയറിറ്റി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. സാധാരണ ഇടിപ്പ് ചിലർക്ക് നമുക്ക് നോർമൽ ഹാർട്ട് റേറ്റ് എന്ന് പറയുന്നത് 70 to 100 ആണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ പല OSA ഉള്ളവർക്കും ഹാർട്ട് റേറ്റ്സിന് വളരെയധികം വേരിയേഷൻസ് വരാറുണ്ട്. അപ്പം ഇതിൻ്റെ കോംപ്ലിക്കേഷൻ മെയിനായിട്ട് ഹാർട്ടിനാണ് വരിക. ചിലർക്ക് മറവി രോഗം വരും, ചിലർക്ക് ഹാർട്ടിന് വീക്കം വരും, ഹാർട്ട് ഫെയിലിയർ വരെ ഉണ്ടാകാനുള്ള ചാൻസാണ്. മൂന്നാമതെന്ന് പറയുന്നത് നമുക്ക് പ്രഷർ, അതായത് പ്രഷറിൻ്റെ മരുന്ന് ഒരുപാട് കഴിച്ചിട്ടും കൺട്രോൾഡ് ആകാത്തൊരവസ്ഥ. അതും മിക്കവാറും ഒരു അൺഡിറ്റക്റ്റഡ് OSAയുടെ ഒരു ഫീച്ചറാണ്. ഇതിൻ്റെ കൂടെ കണ്ടുവരുന്നതാണ് നമുക്ക് തൈറോയിഡ് ഉള്ളവർക്കും OSA വരാം, അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്കും OSA വരാം. ഇങ്ങനെയുള്ള കോമോബിറ്റീസ് ഒക്കെ ഉള്ളവർക്കാണ് OSA കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇത്രയും കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു അസുഖമാണെന്ന് പൊതുജനങ്ങൾക്ക് അത് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വലിയൊരു കാര്യമായിട്ട് എടുക്കലില്ല. പിന്നെ ഇതിൻ്റെ കോസ് ഓഫ് ഡെത്ത് എന്ന് യൂഷ്വലി പറയുന്നത് ആക്സിഡൻസ് ആണ്. OSA ഉള്ള പേഷ്യൻസിന് ആക്സിഡൻസ് വളരെ കൂടുതലാണ്. ഇവർക്ക് പെട്ടെന്ന് ഉറക്കം വരും. രാത്രി എത്ര ഉറങ്ങിയാലും തന്നെ രാവിലെ എണീറ്റ് വണ്ടി ഓടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉറക്കം വരികയും വണ്ടി അപകടത്തിൽപ്പെടുകയും അതോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ OSAയുടെ ഫീച്ചേഴ്സ് ഉള്ളവർ വണ്ടി പരമാവധി ഓടിക്കാതിരിക്കുക, ഡ്രൈവറിനെ വെച്ച് വണ്ടി ഓടിക്കുക. അത് ട്രീറ്റ് ചെയ്യുന്നത് വരെയെങ്കിലും ഇത് ശ്രദ്ധിക്കണം. റൈറ്റ്. ഇനി ഇതെങ്ങനെ നമുക്ക് OSA എന്നെന്ന് തിരിച്ചറിയാം? ക്ലിനിക്കലി നമുക്കിത് എങ്ങനെ ടെസ്റ്റ് ചെയ്യാം? OSA നമുക്ക് എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്? OSAയുടെ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടൊരു ടെസ്റ്റാണ്. അത് നമ്മൾ സ്ലീപ്പ് സ്റ്റഡി എന്നാണ് ആ ടെസ്റ്റിന് പറയുന്നത്. സ്ലീപ്പ് സ്റ്റഡി ഒരിക്കലും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ടെസ്റ്റ് ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഹോസ്പിറ്റലുകളിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വന്ന് വേണമെങ്കിലും നമുക്ക് സ്ലീപ്പ് സ്റ്റഡി ചെയ്യാവുന്നതാണ്. റൈറ്റ്. ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ദിവസത്തെ ഉറക്കം മൊത്തമായിട്ട് മോണിറ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഉറക്കത്തിൽ നിങ്ങൾ കൂർക്കം വലി എത്ര മാത്രം വലിക്കുന്നുണ്ട്, ഓരോ മണിക്കൂറിൽ നിങ്ങൾ കൂർക്കം വലി എങ്ങനെയാണ്, നിങ്ങൾ ഏത് സൈഡിലോട്ട് കിടക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ പ്രശ്നം വരുന്നത്, നിങ്ങൾ മലർന്ന് കിടക്കുമ്പോഴാണോ കൂടുതൽ പ്രശ്നം വരുന്നത്, അതോ സൈഡിലോട്ട് കിടക്കുമ്പോഴാണോ പ്രശ്നം വരുന്നത്, അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഓക്സിജൻ്റെ അളവ് കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ നോക്കുന്നുണ്ട്. നിങ്ങളുടെ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഹാർട്ടിൻ്റെ ഇടുപ്പിന് വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ, നിങ്ങളുടെ EEGയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ OSA സ്ലീപ്പ് സ്റ്റഡിയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അടുത്ത ദിവസം രാവിലെ തന്നെ നമുക്ക് മെഷീനിൽ നിന്ന് ഈ റിപ്പോർട്ടുകളെല്ലാം, ഇത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സൗകര്യമായിട്ട് സാധാരണ ഉറങ്ങുന്ന പോലെയേ ഉള്ളൂ. ഇത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യാം, ഈ OSA എന്ന് പറയുന്ന അസുഖത്തിന് എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം എന്നുള്ളതാണ് അടുത്തതായിട്ട്. അപ്പം OSA വരുന്നത് പലർക്കും പല കാരണങ്ങളാണ്. OSA പല ഏജ് ഗ്രൂപ്പിലും ഉണ്ട്. പിള്ളേർ മുതൽ വളരെ പ്രായമുള്ളവർ വരെയുള്ള എല്ലാ ഏജ് ഗ്രൂപ്പിലും OSA കാണുന്നുണ്ട്. പിള്ളേരിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂക്കിൻ്റെ പുറകുവശത്ത് അഡിനോയിഡ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയുണ്ട് പിള്ളേരിൽ. അപ്പോൾ അതിനകത്ത് ചെറിയ വീക്കം വരികയാണെങ്കിൽ നമുക്ക് OSA ഇതുപോലെ കൂർക്കം വലിയുടെ പ്രോബ്ലം ഉണ്ടാകാം. രണ്ടാമത് നമുക്ക് ടോൺസിൽസിൻ്റെ പ്രശ്നം, നമുക്ക് വളരെ സാധാരണമായി ടോൺസിലൈറ്റിസ്, പിള്ളേർക്ക് വരുന്ന തൊണ്ടവേദനയും തൊണ്ടയിൽ വരുന്ന വീക്കവും ഉള്ള ടോൺസിലൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നം. അപ്പോൾ ഇത് രണ്ടുമാണ് യൂഷ്വലി പിള്ളേരിൽ വരുന്നത്. അഡൾട്ടിലാണെങ്കിൽ മെയിനായിട്ട് അമിതവണ്ണമുള്ളവർക്കാണ്. നെക്ക് സർക്കംഫറൻസ് മോർ ദാൻ 17 inches ഇൻ എ മെയിൽ, അതായത് കഴുത്തിൻ്റെ ചുറ്റളവ് ഒരു 17 inch കൂടുതൽ ഉള്ള ആണുങ്ങൾക്കും 16.5 inches ഇൻ ഫീമെയിൽസ്, 16.5 inches കൂടുതലുള്ള ഫീമെയിൽസിനും ഇത് വളരെ കോമൺ ആണ്. അമിതവണ്ണമാണ് ഒരു കാര്യം. അപ്പം പിന്നെ ഉള്ളത് നമുക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുള്ള, നേരത്തെ പറഞ്ഞ പോലെ തൈറോയിഡിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് OSA വരാം. റൈറ്റ്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളതാണ് അടുത്തത്. ട്രീറ്റ്മെൻറ്റ് ഈ പിള്ളേരിൽ ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ട് കാരണങ്ങൾ, അഡിനോയിഡ് അല്ലെങ്കിൽ ടോൺസിലൈറ്റിസ് ഉണ്ടാവുകയാണെങ്കിൽ അത് രണ്ടും നീക്കം ചെയ്യുകയാണ് ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ അഡൾട്ടിലാണെങ്കിൽ എന്തെങ്കിലും ട്രീറ്റബിൾ കോസസ് ഉണ്ടെങ്കിൽ അത് ആദ്യം മാറ്റുക. മൂക്കിൻ്റെ പുറകിൽ എന്തെങ്കിലും ചത വളരുക, അല്ലെങ്കിൽ നമുക്ക് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ടുള്ള അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ബെനിഫിറ്റ് വരും. മൂന്നാമെന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ്. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് മെയിനായിട്ട് അമിതവണ്ണം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അമിതവണ്ണം കുറയ്ക്കാനായിട്ട് നമുക്കൊരു ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പും ഡയറ്റ് ചാർട്ടും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. മൂന്നാമത് ഗ്രേഡഡ് എക്സസൈസാണ്. എല്ലാ ദിവസവും വ്യായാമം, വളരെ റെഗുലറായിട്ടുള്ള വ്യായാമം ചെയ്ത് അമിതവണ്ണം കുറയ്ക്കാനുള്ളതാണ് ആദ്യത്തേത്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെഡേറ്റീവ്സ്, രാത്രി നമുക്ക് ക്ഷീണം കൂടുതലുള്ള സെഡേറ്റീവ് ഡ്രഗുകളും അല്ലെങ്കിൽ നമുക്ക് ആൽക്കഹോൾ പോലെയുള്ള സെഡേറ്റീവ്സും എല്ലാം അവോയ്ഡ് ചെയ്യുകയാണ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്. പിന്നെ ഉറക്കം. ഈ OSA യൂഷ്വലി നമുക്ക് കാണുന്നത് കൂടുതലായിട്ട് മലർന്ന് കിടന്നുറങ്ങുമ്പോഴാണ് പ്രശ്നം. ഇങ്ങനെയുള്ളവരിൽ നമ്മൾ ചരിഞ്ഞ് കിടന്നുറങ്ങാനാണ് കൂടുതലായിട്ട് അഡ്വൈസ് ചെയ്യുക. പിന്നെ CPAP എന്ന് പറയുന്ന ഒരു മെഷീനുണ്ട്. CPAP എന്ന് പറയുന്ന മെഷീൻ ചെറിയൊരു മെഷീനാണ്. അതിനൊരു മാസ്ക് ഉണ്ട്, അതിൽ ഒരു ബോഡിയുണ്ട്. ആ മാസ്ക് നമ്മൾ മുഖത്ത് വെച്ചിട്ട് കുറച്ച് പ്രഷറിൽ ഓക്സിജൻ കൊടുക്കുന്നതാണ് ഈ അടുത്തൊരു ട്രീറ്റ്മെൻറ്റ്. അതായത് നമ്മുടെ മൂക്ക് തൊട്ട് ഈ ഏരിയ വരെയുള്ള സമയത്ത് നമുക്ക് അതിൻ്റെ പേറ്റൻസി മെയിൻറ്റെയിൻ ചെയ്യും. അങ്ങനെയുള്ളതാണ് CPAP മെഷീൻ എന്ന് പറയുന്നത്. ആ CPAP മെഷീൻ യൂസ് ചെയ്യുന്നതാണ് അടുത്ത മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ്. അതാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നതും വളരെയധികം പേഷ്യൻസ് യൂസ് ചെയ്യുന്നതും കംഫർട്ടബിളായിട്ട് ഉറങ്ങാൻ പറ്റുന്നതും ഈ CPAP മെഷീൻ കാരണമാണ്. പിന്നെ ഉള്ളത് നമുക്ക് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ്. സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് യൂഷ്വലി തൊണ്ടയുടെ പുറകിലുള്ള ലൂസായിട്ടുള്ള സ്കിന്നും തൊണ്ടയുടെ പുറകിലുള്ള ലൂസ് ടിഷ്യൂസ് അതെല്ലാം നമുക്ക് സർജിക്കലായിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള പല മോഡ്സ് ഓഫ് ട്രീറ്റ്മെൻറ്റാണ് OSAയ്ക്കുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഉള്ളവർ, OSAയുടെ ഫീച്ചേഴ്സ് ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഏതെങ്കിലും ഫീച്ചേഴ്സ് ഉള്ളവർക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളെ വന്ന് അപ്രോച്ച് ചെയ്യാം. അതുപോലെ തന്നെ പൾമണോളജി വിഭാഗത്തിൽ നിങ്ങൾക്ക് OSAയുടെ ട്രീറ്റ്മെൻറ്റ് വളരെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. റൈറ്റ്. ഇതിനെക്കുറിച്ച് ഈ OSAയെക്കുറിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ ഞങ്ങൾ തരും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ പേഴ്സണലി വന്ന് കണ്ടാലും നിങ്ങൾക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്. താങ്ക് യു.